ഹായ്, ഇന്നത്ര കളർഫുൾ ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മളുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഒരുപാട് നിറങ്ങൾ കൊടുക്കാൻ കഴിവുള്ള കുറേ സംഗതികളുണ്ട്. അങ്ങനെ ഒരു സംഗതിയുടെ മേക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തെങ്ങോല കൊണ്ടുള്ള പക്ഷി. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കണ്ടുപഠിക്കും. എന്നിട്ട് പറ്റുന്നില്ല എങ്കിൽ ഞാൻ രണ്ടാമതൊരിക്കൽ കൂടെ കാണിച്ചു തരാം. പറ്റുന്നില്ല എങ്കിൽ എന്നുള്ളതല്ല, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം എന്നുള്ളവർക്ക് ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് പക്ഷിയുടെ ഷേപ്പ്. ഇനി ഞാൻ ചെയ്യുന്നത് അതിന്റെ കൊക്കുണ്ടാക്കുകയാണ്, തലയ്ക്ക് ഷേപ്പ് കൊടുക്കുകയും ചെയ്യാണ്. വാലിന്റെ ഭാഗം ഇങ്ങനെ കീറി കൊടുക്കുക. പക്ഷി റെഡി. ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണണേ. പക്ഷി, രണ്ടല്ല 3 പക്ഷി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തൂക്കുമ്പോ കാണാലോ. ഈ പക്ഷിയെ ഉണ്ടാക്കുന്ന സമയത്ത് തെങ്ങോല അങ്ങനെ ചുറ്റുക ഇങ്ങനെ ചുറ്റുക എന്നൊക്കെ പറഞ്ഞ് വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ മിണ്ടാതിരുന്ന വീഡിയോ കാണുന്ന സമയത്ത് ഈസി ആയിട്ട് ആ മേക്കിംഗ് പ്രോസസ്സ് നമുക്ക് പഠിക്കാൻ പറ്റും. അത്രയ്ക്കും ഈസിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സന്തോഷമായിരിക്കുന്നോ. അപ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയുള്ള കുറേ വീഡിയോകളുമായിട്ട് ഞാൻ ഇനി എത്താം, താമസിയാതെ തന്നെ. അപ്പോൾ ബൈ.